നമ്മൾ നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റ് ഫ്ലിപ്കാർട്ടിൽ നന്നായിട്ട് പ്രോഡക്റ്റാണ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഒരു വില എന്ന് വെച്ചാൽ ഒരു ലോ പ്രൈസിലുള്ള ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സാധനം, ഏകദേശം നോവയുടെ ഒരു സാധനം. നോവയുടെ ഏകദേശം നമ്മൾ സാധാ ബഡ്ജറ്റിൽ ഉള്ളൊരു ഫോൺ തന്നെ, പക്ഷേ ഫോണെന്ന് പക്ഷേ സാധാ നോവയൊക്കെ ഇറക്കുന്നത് വെച്ചാൽ ഇച്ചിരി നല്ല ക്വാളിറ്റിയും ഇച്ചിരി വില കുറച്ചും, പക്ഷേ വലിയ യൂസൊന്നും കാണത്തില്ല. നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്ത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഓണാക്കി സംഭവം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് 400 രൂപ ഞാൻ കൊടുത്തത്. 400 രൂപ കൊടുത്താണ്ട് ബില്ല് ഇവിടെ പോയി. ബില്ല് ഇവിടെ ഉണ്ടായിരുന്നില്ല. ബില്ലാണ് അതായത് 399 രൂപയാണ് എൻ്റെ വില. 399 രൂപയുള്ള വില. അപ്പോൾ ഏകദേശം 400 രൂപ വരുന്നത്. ഞാൻ 400 രൂപ കൊടുത്ത് വിളിച്ചു. ഓക്കെ, അപ്പം ഇതാണ് സാധനം. നമുക്കിതൊന്ന് ഓണാക്കാം. അതെ, സാധനം കവറിലിട്ട് അവർ വെച്ചേക്കുന്നു. ഇത് ബ്രാൻഡ് വല്ലതും ഉണ്ടോ? നോവ 1020 വാൾട്ട്. 1200 വാൾട്ടോ? അതിന് ചുമ്മാ അങ്ങ് തള്ളുകയാണ്. ചിലപ്പം കാണുമായിരിക്കുമല്ലോ. ഹോട്ട് ആൻഡ് കൂൾ. ഓക്കെ, ഇനി ഇതിൻ്റെ അതൊന്നുമില്ല. നമുക്ക് ഈ സാധനം എൻ്റെ അകത്ത് വെച്ചേക്കാം. അങ്ങനെ നമ്മൾ ഓണാക്കുകയാണ് സാധനം. ഇതാണ് പിടിച്ച സാധനം. ഇങ്ങനെ വയ്ക്കാം. അപ്പം ഇതാണ് ഹോട്ട് ആൻഡ് കൂൾ എന്ന് പറയുന്ന നോവയുടെ പൊളിസാധനം. ഗണ്ണ് മേടിച്ചു. ഞാനൊരു ഗണ്ണ് മേടിച്ചു. അതുപോലെ പൊളിസാധനമാണിത്. അപ്പം ഇതാണ് നമ്മുടെ പൊളിസാധനം. ഫാനൊക്കെ ഉണ്ട്. ഇങ്ങനെ മടക്കിയൊക്കെ വയ്ക്കുക. അത് എനിക്ക് വെച്ചുകൊണ്ട് പോകാൻ എളുപ്പമായിട്ട്. അത് പേഴ്സിലൊക്കെ ഞാൻ കയറിക്കോളും. അപ്പോൾ ഇതാണ് നോവയുടെ പൊളിസാധനം. എൻ്റെ 1200 വാട്ടെന്ന് എഴുതിയേക്കുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇത് കുത്താൻ നേരത്ത് മീറ്റർ ഒന്ന് കയറി നോക്കിക്കളയാം. 1200 വാട്ട്. എനിക്ക് കണ്ടടിച്ച് ചത്തുപോകും. നമുക്ക് നോക്കാം. ഓണാക്കട്ടെ. അയ്യോ, ഒന്നും പറ്റില്ലേ. ഓക്കെ, ഓണാക്കിയിട്ടുണ്ട്. എന്താണ് ഓണാവുന്ന? അയ്യോ, ഓണാവുന്നില്ലേ? നശിച്ച ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് സംഭവം സെറ്റായി. സൂപ്പർ സാധനം, പൊളി സാധനം. ചൂടാട്ടോ വരുന്നത്. ഇതിപ്പോൾ ഹോട്ടാവുന്നില്ലല്ലോ. ഞാൻ പോയി കറണ്ടൊന്ന് പോയി നോക്കിയിട്ട് എത്ര വർക്ക് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ തന്നെ വരുന്നില്ലല്ലോ. ചൂടായി തുടങ്ങി കേട്ടോ. ഇത് കൂള് 2 മോഡാണ് ബ്രോ ഉള്ളത്. 2 മോഡ്. അതായത് ഇപ്പം ഇത് നിൽക്കുന്ന കൂൾ മോഡാണ്. ഇത് കൂള് കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇത് ഹോട്ട് മോഡാണ്. നല്ല ചൂടുണ്ട്. ഇത് നല്ല ഹോട്ട് മോഡ്. ഇത് കൂൾ മോഡ്. 2 മോഡുള്ള ഹോട്ട് മോഡും ഉണ്ട്, കൂൾ മോഡും ഉണ്ട്. അങ്ങനെ വെച്ചിട്ട് 2 മോഡാണ്. കൊള്ളാം, കുഴപ്പമില്ല. ഒരുവിധം ഒരു 400 രൂപയ്ക്ക് പറ്റിയ സാധനം ഉണ്ട്. 400 രൂപയ്ക്ക് പറ്റിയ സാധനമുണ്ട്. ഒക്കെ അപ്പം മേടിക്കുന്നവരുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറി ഒന്ന് വാങ്ങിച്ച് കൊടുത്താൽ മാത്രം മതി. ഫ്ലിപ്കാർട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം ഇതിന് 400 രൂപയാണ് വില. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ, ടാറ്റാ.